ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വൈറ്റ് അവൽ വെച്ചിട്ട് ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അവലൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ ബേസൺ വെച്ചിട്ട് 3 കളേഴ്സിൽ സേവ് ഉണ്ടാക്കിയെടുക്കണം. മിക്സ്ചറൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഓരോ തവി ബേസൺ എടുത്തിട്ട് അതിൽ 3 കളർ ആഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടത് സേവനായുടെ അതേ അച്ചിയിൽ വെച്ചിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 3 കളേഴ്സും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റിവെക്കാം. ഇനി അടുത്തതായിട്ടൊരു 1/4 കപ്പ് പൊട്ടുകടല വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ ചട്നിക്കൊക്കെ യൂസ് ചെയ്യണ മിക്സറിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം പൊട്ടുകടല തന്നെയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ആക്കാൻ. പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സാധനമാണ്, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും ചെയ്യും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ഇനി ഇതും അവിടെ മാറ്റിവെക്കാം. ഇനി അടുത്തതായിട്ട് ഒരു 1/2 കപ്പ് പീനട്ട് എടുത്തിട്ട് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിവെക്കാം. ഇനി നമ്മൾ വെള്ള അവലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ചൂടായ എണ്ണയിൽ ഇട്ട് അപ്പം തന്നെ ഇത് പൊങ്ങി വരും. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റാൻ വേണം. അതുപോലെ ബാക്കിയെല്ലാ അവലും നമുക്കിത് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്കിതെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഈ അവൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. ഒരു വലിയ മിക്സിംഗ് ബോൾ എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഈ അവൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഈ പീനട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കളേഡ് സേവ്സ് ജസ്റ്റ് കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് ഷുഗർ എടുത്തിട്ട് മിക്സിയിലോട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ഈ ചൂടോട് കൂടി തന്നെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ എല്ലായിടത്തും കവറായി കിട്ടുള്ളൂ. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇതുപോലുള്ള എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ചാൽ ഒരുപാട് ദിവസം നമുക്കിത് ഇതേപോലെ ക്രിസ്പി ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. നല്ല അതേ ടേസ്റ്റ് തന്നെയാണ്, ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും. എടുക്ക് പീനട്ടിൻ്റെ ആ സേവിൻ്റെ എല്ലാം ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു മിക്സ്ചറായിട്ട് തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു.